ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയും ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പുഡിങ്, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വൈകിക്കേണ്ട വീഡിയോയിലേക്ക് പോവാം. ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദ വീഡിയോ. അപ്പോൾ അന്ന് മോക്ക് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആക്ടിവിറ്റി ഡേ ആണ്, റെസിറ്റേഷൻ ഡേ ആക്ടിവിറ്റി ആയിരുന്നു അന്ന്. ക്ലാസ് ഉണ്ടായിരുന്നില്ല, റെസിറ്റേഷൻ ഡേ ആക്ടിവിറ്റി ആയിരുന്നു. അപ്പോൾ ഞാനപ്പോൾ അതിനുള്ള പ്രോപ്പർട്ടീസൊക്കെ ഒന്ന് സെറ്റാക്കാണ്. റൈമ അവൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന് പ്രോപ്പർട്ടീസ് വേണം. അപ്പോൾ ഞാൻ അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാനത് പ്രിൻ്റ് ഔട്ട് എടുത്താണ്. എന്നിട്ട് അതിൽ റൈറ്റിങ്സ് കൊടുത്തു. പിന്നെ ഒരു ചെറിയ കാർഡ് ബോർഡ് വെട്ടിയെടുത്തിട്ട് അതിൽ അതൊന്ന് പേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, മോക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വലിയതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മോക്ക് തന്നെ എടുത്ത് യൂസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കഴുത്തിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടോയിൻ നൂല് വെച്ചിട്ട് ജസ്റ്റ് അതിനൊരു ഹോൾസ് ഇട്ടിട്ട് ഇങ്ങനെ ടൈ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കഴുത്തിൽ കൂടെ ഇടാനായിട്ട് എളുപ്പമുണ്ടല്ലോ. Today I'm going to recite a poem like all of you special. Don't you see? Thank you. അപ്പോൾ അതായിരുന്നു മോളുടെ പോയം. ഇനി ഞാൻ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. യെല്ലോ ക്ലാസ് എന്നാണ് കേട്ടോ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഹോബി ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് യെല്ലോ ക്ലാസ്. Our teddy bear is ready. Okay. ഈ ഒരു ആപ്ലിക്കേഷൻ തികച്ചും ഫ്രീ ആണ് കേട്ടോ. നമുക്ക് ₹1 പോലും ചിലവില്ലാണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഹോബീസ് പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ നമ്മുടെ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് യെല്ലോ ക്ലാസ് എന്ന് ടൈറ്റിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇതായിരിക്കും കിട്ടുന്നത്. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ എല്ലാ ഡീറ്റെയിൽസും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റിവ്യൂസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അവിടെ റിവ്യൂസൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ഇൻസ്റ്റാൾ. ഞാനിപ്പോൾ ഓൾറെഡി അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കാരണം എനിക്ക് ഓപ്പൺ എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഐക്കൺ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അതിൽ നമ്മൾ കുട്ടിയുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതായത് ഡേറ്റ് ഓഫ് ബർത്തും ഏജും കാര്യങ്ങളൊക്കെ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP അയക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഏതാണ്ട് 5 ലക്ഷം കുട്ടികൾ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി പല ടൈപ്പ് ഹോബീസ് അവർ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം കാലിഗ്രാഫി ഉണ്ട്, കുക്കിങ്, അതുപോലെ പാട്ട് പാടാൻ പഠിക്കാം, ഡാൻസിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു ക്ലാസ് മോൾക്ക് എൻറോൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്പേഴ്സ് വെച്ചിട്ട് പടം വരയ്ക്കുന്ന ഒരു രീതിയാണ്. അതാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഓൾറെഡി അവൾ എൻറോൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് പുതിയൊരു ആക്ടിവിറ്റിയിലേക്ക് എൻ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ ഫൺ വിത്ത് മാത്സ് എന്നുള്ള ആ ഒരു ക്ലാസ്സിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ ഏജ് ലിമിറ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഇവിടെ 3 to 6 years ആണ് ഇതിൻ്റെ ഒരു ലിമിറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കുട്ടി ഇപ്പോൾ ആ ഒരു ഏജിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. ക്ലാസ് എപ്പോഴാണ്? ഇതിപ്പോൾ ഈവനിങ് ബാച്ച് വെനസ്ഡേ ഫ്രൈഡേ 4 മണിക്കാണ് ഈ ഒരു ക്ലാസ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുത്തിട്ടുണ്ടാവും. ഈ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ എൻറോൾ നൗ, എനിക്കിപ്പോൾ എൻ്റെ മോളെ അതിൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ എൻറോൾ നൗ എന്ന് അടിച്ചിട്ട് കൺഫേം ചെയ്യുക. നമുക്ക് വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ ഒരു ടിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വാട്സപ്പിലേക്കും അതിൻ്റെ ഇൻഫർമേഷൻ വരും. ഇതിപ്പോൾ ഒരു കുക്കിംഗ് ക്ലാസ് ആണ്. ഇത് 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചേരണം എന്നുണ്ടെങ്കിൽ എൻറോൾ നൗ കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ₹1 പോലും നമുക്ക് ചിലവില്ല. അപ്പോൾ ഈ മാസം ഒക്ടോബറിൽ അവരൊരു കണ്ടസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗ്യശാലിക്ക് ആപ്പിൾ ഐപാഡ് വരെയാണ് പ്രൈസായിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. യെല്ലോ ക്ലാസിൻ്റെ ആപ്പ് സ്റ്റോറിൻ്റെയും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൻ്റെയും ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ഏതെങ്കിലും ഒരു ക്ലാസ് എങ്കിലും അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ കണ്ടസ്റ്റിൽ പാർട്ടിസിപ്പേറ്റഡ് ആകും. ഫ്രീ ആയിട്ട് നമുക്ക് കുട്ടികളെ ഹോബീസ് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസരമല്ലേ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ മോളുടെ ബസ് രാവിലെ ഒരു 7:45 ആകുമ്പോഴാണ് കേട്ടോ വരാം. അപ്പോൾ ഞാൻ അവളെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ് വന്ന് പിന്നെ ഞാൻ മോളെ കയറ്റി വിടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റെസിറ്റേഷൻ ഡേ ആക്ടിവിറ്റിയാണ്. അപ്പോൾ ആൾ ഭയങ്കര ത്രിൽഡാണ്. എന്താ സംഭവം എന്നൊന്നും അറിയില്ലെങ്കിലും പോകാനായിട്ട് ഭയങ്കര ഉത്സാഹമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് അവർ കളർ ഡ്രസ്സ് ഇട്ടിട്ട് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്.
അപ്പോൾ മോളെ വിട്ട് കഴിഞ്ഞ് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ കിച്ചണിൽ കയറി കുക്കിങ്ങിനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചിക്കൻ ബിരിയാണി വെക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇക്കൊന്ന് ഉച്ചയ്ക്ക് വരും. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ കഴുകി മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കുന്നത് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ ടർമറിക് പൗഡർ, പിന്നെ കോൺഫ്ലവർ ഒരു 1/2 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ, പിന്നെ തൈര്, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരുപാട് മസാല കവർ ചെയ്ത് വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഒരുപാട് മസാല വേണ്ട, കാരണം ബിരിയാണിയുടെ മസാലയിൽ ഓൾറെഡി ഇത് പോകാനുള്ളതാണല്ലോ. അപ്പോൾ അധികം മസാല വേണ്ട, കുറച്ച് മസാല മതി. ഇതൊന്ന് ഇനി മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് എല്ലാം ഒന്ന് പിടിക്കുന്ന ആ ഒരു ടൈമിൽ ഞാനൊരു ചെറിയ പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കോഫി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് നെസ്കഫയാണ്. അതും കുറച്ച് പഞ്ചസാരയും ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ കോഫി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബിസ്ക്കറ്റാണ്. ഞാനിപ്പോൾ ഇവിടെ മിൽക്ക് ബിക്കീസ് എന്ന് പറഞ്ഞിട്ടൊരു ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. നമുക്ക് ആരൂ റൂട്ട് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ടൈഗർ ബിസ്ക്കറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാർലേജി അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്യുന്നത്. 2 ഗ്ലാസ്സേ ഉണ്ടാക്കുന്നുള്ളൂ എനിക്ക് വിൽക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ബിസ്ക്കറ്റ് ഓരോന്നും നമ്മുടെ കോഫിയിൽ മിക്സ് ചെയ്തിട്ട് അത് ഗ്ലാസ്സിൽ ഫസ്റ്റ് ലെയറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഒരു കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കേക്കിനൊക്കെ ഫ്രോസ്റ്റിങ് ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ലൂസ് ആവരുത്, എന്നാൽ അധികം തിക്കും ആവാത്തൊരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇനി ഇത് ഞാൻ സെക്കൻഡ് ലെയറായിട്ട് ഫില്ല് ചെയ്യാണ്. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് ബിസ്ക്കറ്റിൻ്റെ ലെയർ വെച്ചിട്ട് അങ്ങനെ എത്ര ലെയേഴ്സ് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പം 2 ലെയറായിട്ടാണ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ താഴെ ഫസ്റ്റ് ലെയർ ബിസ്ക്കറ്റും മേളിൽ വിപ്പിംഗ് ക്രീമും. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പയിൽ കുറച്ച് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിൾ പുഡിംഗ് ആണ്, തിരാമിസു പുഡിംഗ് ആണ്, അതിൻ്റെ സിംപ്ലസ്റ്റ് വേ ആണ്. ഇനി ഇതൊരു 3 അവർ നമ്മൾ ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അത്രയേ ഉള്ളൂ ഈ പുഡിങ്ങിൻ്റെ പരിപാടി. അപ്പോൾ പുഡിങ് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ സവാള ഞാൻ മൊത്തത്തിലാണ് എടുത്തിട്ടുള്ളത്. സാലഡിന് വേണ്ടിയിട്ടുള്ള സവാളയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പുളിങ്കറി ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കുറച്ച് ഇഞ്ചി, പിന്നെ പുളി, ഡേറ്റ്സ് ഈത്തപ്പഴം കുരു കളഞ്ഞത് അതും എടുത്തിട്ടുണ്ട്, കുറച്ച് പുളിയും, പിന്നെ നമുക്ക് ശർക്കര ഉരുക്കിയത് വേണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതും വേണം. ഇത് രണ്ടും സോക്ക് ചെയ്ത് വെക്കുക. അതായത് ഡേറ്റ്സും പുളിയും കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. ഞാനിപ്പോൾ കടുകിട്ടിട്ടില്ല. ഇഞ്ചിയും പച്ചമുളകും ആണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് കാഷ്യൂനട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആവണം. ഇനി ഇതിലേക്ക് ചെറുതായി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ഒരു സവാളയേ ഉള്ളൂ, ചെറിയ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ ആയിട്ട് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ശർക്കര ഉരുക്കിയതാണ് ഒഴിക്കുന്നത്. ഇതിപ്പോൾ ഒഴിച്ചിട്ടുള്ളത് ശർക്കര ഉരുക്കിയതാണ്. അതൊരു 1/4 കപ്പ് ഉണ്ടാവും, അത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പുളിയുടെ വെള്ളം, അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് പുളിയുടെ വെള്ളവും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒന്നെങ്കിൽ നമുക്ക് ഡേറ്റ്സ് മിക്സിയിൽ അരച്ചിട്ട് ചേർക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് കൈ കൊണ്ട് നന്നായിട്ട് സ്ക്വീസ് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ട് തിളപ്പിച്ച് നല്ല തിക്കായിട്ട് വരണം, നന്നായിട്ടൊന്ന് കുറുകി വരണം. അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ എരിവും പുളിയും മധുരവും ഒക്കെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പുളിങ്കറിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇനി ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സവാള വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ സവാള വറക്കാനായിട്ട് ഇട്ടിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ആ ഒരു എണ്ണയിലേക്ക് തന്നെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും മുന്തിരിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു പണി അങ്ങ് പെട്ടെന്ന് തന്നെ ചെയ്ത് വെക്കാം. കാരണം അപ്പോൾ ആ ഓയിലിൽ തന്നെ നമുക്ക് ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടൈം സേവ് ചെയ്യാം, അതുപോലെ തന്നെ ഓയിലും സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ സവാളയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഓയിലിലേക്ക് തന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ കഴിക്കുന്ന അത്ര ഒരു ഇതിൽ ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ അവിടെ ഫ്രൈ ആവുന്ന ആ ഒരു സമയത്ത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇടയ്ക്കൊന്ന് ചിക്കൻ മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഫസ്റ്റ് ഇട്ട് ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റാണ്. അപ്പോൾ അത് കണ്ടില്ലേ, ഭയങ്കരമായിട്ട് ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബിരിയാണി മസാലയ്ക്ക് വേണ്ടുന്ന 4 സവാളയാണ്, 3 വലിയ സവാളയും ഒരു കുഞ്ഞു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ആവുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ ബിരിയാണിക്കുള്ള ചോറും കൂടെ വെക്കുകയാണ്. അപ്പോൾ ജീരകശാലയാണ് കേട്ടോ ഞങ്ങൾ എടുക്കുന്ന അരി. അപ്പോൾ ഞാൻ കുക്കറിലാണ് അരി സാധാരണ വേവിക്കുക. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഡാൽഡയാണ്. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുക. 6 kg ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഒരു സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ സ്പൈസസ് എല്ലാം ഇടുക. ഏലക്ക, പട്ട, ഗ്രാമ്പൂ, വലിയ ജീരകം ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ കെറ്റിലിൽ ഓൾറെഡി വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഉപ്പും ഇട്ട് നമ്മൾ നന്നായിട്ട് തിളച്ച് വരുമ്പം കഴുകി വാരി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. ഒരു വിസിൽ അടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഓയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടുന്ന മുട്ടയും ഞാനവിടെ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി വേണം. 2 ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള ഒന്ന് വാടി വരുമ്പോൾ തക്കാളി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് വാടി വരുമ്പോൾ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, കാശ്മീരി അല്ല, എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ആ ഒരു സ്മെല്ലൊക്കെ വരണം. അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് മസാലയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. അരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ കറക്റ്റ് ഒരു വിസിൽ വന്നാൽ നമുക്ക് അപ്പം തന്നെ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഒട്ടിപ്പിടിക്കാണ്ട് നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ദം ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ചോറിട്ട് സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ റൈസ് ഇങ്ങനെ കട്ട കുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഉടച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും റൈസ് ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതൊക്കെ ഒന്ന് ഇട്ട് കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ ചോറും കൂടെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബിരിയാണി ദം ചെയ്യാനുള്ള സംഭവമൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ഗരം മസാല ഇങ്ങനെ ഒന്ന് നുള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഇടരുത്, കുറച്ച് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഗരം മസാല ജസ്റ്റ് അങ്ങനെ ഒന്ന് ആക്കുന്നുണ്ട്. ഇനി ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഞാൻ ദം ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അടിയിലൊരു തട്ട് വെച്ചിട്ടാണ്, ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ബിരിയാണി പോട്ട് വെച്ചിട്ടുള്ളത്. ബിരിയാണിക്ക് എന്തായാലും സൈഡ്സ് കൂടിയേ തീരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മല്ലിച്ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് മല്ലിയിലയും തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മല്ലിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, പുളിങ്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി സാലഡ്സ് ഉണ്ടാക്കണം. അപ്പോൾ ആദ്യത്തെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു 1.5 സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാതള നാരങ്ങ, അനാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഇനി വിനാഗിരിയാണ് ചേർക്കുന്നത് കേട്ടോ. വിനാഗിരി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സാലഡ് റെഡിയായി. രണ്ടാമത്തെ സാലഡിന് വേണ്ടിയിട്ട് സവാളയും ക്യാരറ്റും കുറച്ച് ഉപ്പും ഇട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്ത് അതൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇനി കുക്കുംബർ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കുക്കുംബറും ആഡ് ചെയ്ത് തൈര് ഒരു 1/2 കപ്പോളം തൈരും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സാലഡ്സും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ പരിപാടികളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഒരു 12:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും മോളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ കുളിപ്പിച്ച് റെഡിയാക്കി പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സാലഡ്സ് എല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ പുളിങ്കറിയുടെ കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. അത് കുറുകി വരുമ്പോൾ ഇത്ര തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വേണ്ടത്.
പിന്നെ സാലഡും അച്ചാറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ദം പൊട്ടിക്കുകയാണ് നമ്മുടെ ബിരിയാണിയുടെ. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ, ഫുള്ളായിട്ട് മിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം റൈസെല്ലാം മേളിൽ കിടക്കുന്ന റൈസ് ഒന്ന് മാറ്റി വെച്ചിട്ട് താഴത്തെ റൈസും മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ചോറ് വെച്ച് സെറ്റ് ചെയ്ത് കോഴിമുട്ടയും അതിൽ വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി സാധാരണ വിളമ്പാറ്. അപ്പോൾ അത് ഞാനൊരു ബൗളിലാണ് സെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് ഡിമോൾഡ് ചെയ്യാറാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ഷേപ്പിൽ കിട്ടുമല്ലോ, കാണാനൊരു ഭംഗി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ബിരിയാണി കഴിക്കേണ്ട രീതിയിൽ തന്നെ കഴിക്കണം അല്ലേ. സാലഡ്സും അതുപോലെ തന്നെ ചമ്മന്തിയും അച്ചാറും പുളിങ്കറിയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുളിങ്കറി കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അതിൻ്റെ ഒരു എരിവും പുളിയും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലാണ് കഴിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ സാധാരണ ഈ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് വെക്കുന്നത്. ദം ബിരിയാണി അങ്ങനെ ഫ്രൈ ചെയ്യാണ്ട് വെക്കുന്ന ബിരിയാണി അങ്ങനെ ഉണ്ടാക്കൽ കുറവാണ് പൊതുവേ. കാരണം ഇതാണ് ഇഷ്ടം, കൂടുതലും ഇതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുകയാണെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു മധുരം കഴിക്കണമല്ലോ. അപ്പം ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള തിരാമിസു പുഡിങ് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഒരു ക്ലിങ് ഫിലിം വെച്ചിട്ട് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഫ്രിഡ്ജിൽ നമ്മൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് വെക്കണമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ സ്മെല്ല് ഇതിലേക്ക് വരണ്ട വെച്ചിട്ട് ക്ലിങ് ഫിലിം വെച്ചിട്ട് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുഡിങ് അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് ജലാറ്റിനോ ചൈന ഗ്രാസ് ഒന്നും വേണ്ടല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോൾ ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് കൊടുത്തയച്ച സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ കൂടാണ്ട് അവർ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ജിലേബി, ഹൽവ, തേൻമിഠായി ഒക്കെ കഴിച്ചിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എള്ളുണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ തേൻമിഠായി ഒക്കെ കഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൽവ ആണെങ്കിലും നമുക്ക് ഇവിടെ അത്ര നല്ല ഹൽവയൊന്നും കിട്ടില്ല. അപ്പോൾ ഹൽവ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മുടെ പണ്ടത്തെ കമർക്കെട്ട്, പുളിമിഠായി, നാരങ്ങ മിഠായി ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പെഷ്യൽ താങ്ക്സ് ടു റൈസ് ആൻഡ് വാബുക്ക്, അവരാണ് നമുക്കിത് തന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ കയ്യിലാണ് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് മെയിനായിട്ട് അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മെയിനായിട്ട് എൻ്റെ തലയിൽ തേക്കുന്ന ഒരു എണ്ണ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് ചക്ക വറുത്തതും ചിപ്സും, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക വറുത്തതൊക്കെ, അപ്പോൾ അത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എണ്ണയായിരുന്നു എനിക്ക് മെയിനായിട്ട് വേണ്ടത്. മുടി കൊഴിച്ചിലിന് പറ്റുന്ന ഒരു എണ്ണ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഹോമിയോ മരുന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അവിടുന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, ഞാനിതിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല റിസൾട്ട് ആണെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുട്ടിക്ക് പാക്കറ്റ് പൊട്ടിച്ച് ഇതേ ചിപ്സ് വേണം എന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചിപ്സ് അവൾക്ക് അങ്ങിട്ട് കൊടുത്തു. അപ്പോൾ മോൾ അതവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് നമുക്ക് കൊടുത്തിടുന്ന സാധനങ്ങൾ അത് അത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് പുറത്തുള്ളവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളതും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. സ്റ്റേ ട്യൂൺ. ബൈ.